രാമക്ഷേത്രത്തെ അനുകൂലിക്കാത്ത ജിഹാദികൾക്ക് വന്ന ദുരന്തം. കരിപ്പൂർ വിമാന അപകടത്തെ ഒരു കൂട്ടം സംഘികൾ വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്. എന്നാൽ കരിപ്പൂർ ദുരന്തത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും തോറും കണ്ണു നനയിക്കുന്ന വാർത്തകളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ വാർത്തകൾ വായിച്ചിട്ടും കണ്ടിട്ടും എങ്ങനെയാണ് ഒരു കൂട്ടം മനുഷ്യർക്ക് ഇങ്ങനെ പ്രതികരിക്കുവാൻ സാധിക്കുന്നത് എന്നത് ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. കുന്ദമംഗലം സ്വദേശിയായ ഷറഫുവിന്റെ മരണ വാർത്ത വളരെ ഞെട്ടലോടെയാണ് നാം കേട്ടത്. ഇപ്പോഴിതാ മറ്റൊരു ദുരന്ത വാർത്ത കൂടെ കരിപ്പൂരിൽ നിന്നും വരുന്നു. മണ്ണാർക്കാട് സ്വദേശിയായ ഫൈസലാണ് ഇവിടെ ദുരന്ത നായകൻ. ഫൈസലിന് നഷ്ടമായത് വിവാഹത്തിന് ശേഷം 5 വർഷം കാത്തിരുന്ന് ലഭിച്ച കൺമണിയെയാണ്. നെറുകയിൽ മുത്തവും നൽകി ഭാര്യയ്ക്കൊപ്പം തന്റെ കുഞ്ഞിനെ, കുഞ്ഞ് ആയിഷയെ യാത്രയാക്കുമ്പോൾ ഒരിക്കൽ പോലും ആ യുവാവ് വിചാരിച്ചു കാണില്ല അത് തന്റെ പൊന്നോമനയ്ക്കുള്ള അവസാന മുത്തമായിരിക്കുമെന്നത്. ഭാര്യ സുമയ്യയ്ക്കൊപ്പമായിരുന്നു ഇന്നലെ അപകടത്തിൽപ്പെട്ട എയർ ഇന്ത്യ വിമാനത്തിൽ ഫൈസൽ തന്റെ കുഞ്ഞുമോളെ യാത്രയാക്കിയത്. മണ്ണാർക്കാടുള്ള വീട്ടിൽ ഇവരെ കാത്തിരുന്ന ഫൈസലിന്റെ കുടുംബാംഗങ്ങൾക്കും ഈ വിയോഗ വാർത്ത താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമായി. 3 മാസത്തെ വിസിറ്റിംഗ് വിസയ്ക്കായിരുന്നു ഭാര്യ സുമയ്യ കുഞ്ഞുമൊപ്പം ദുബായിക്ക് പോയത്. എന്നാൽ കോവിഡ് പ്രതിസന്ധി മൂലം ഇവരുടെ തിരിച്ചുവരവ് വൈകുകയായിരുന്നു. തുടർന്ന് ഇന്നലത്തെ ഫ്ലൈറ്റിനാണ് ഇവരെ കയറ്റി അയച്ചത്. കൊണ്ടോട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ആയിഷ ഇന്ന് പുലർച്ചെയാണ് മരണത്തിന് കീഴടങ്ങിയത്. അപകടത്തിൽ പരിക്കേറ്റ ആയിഷയുടെ ഉമ്മ സുമയ്യ ഇപ്പോഴും ചികിത്സയിലാണ്. മകളുടെ വിയോഗ വാർത്ത ഇതുവരെ അവരെ അറിയിച്ചിട്ടില്ല. മരണ വാർത്ത അറിഞ്ഞ ഫൈസൽ നാട്ടിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പിലാണ്. 18 ആളുകളുടെ മരണ വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ക്യാപ്റ്റൻ ദീപക് വസന്ത്സാഡെ, സഹ പൈലറ്റ് അഖിലേഷ് കുമാർ എന്നിവരും ആയിഷ ദുവ, ശിവാത്മിക മുരളീധരൻ, രമ്യ എന്നീ കുട്ടികളും മരണമടഞ്ഞവരിൽ ഉൾപ്പെടുന്നു. ഇവരാണോ സംഘികളെ നിങ്ങൾ പറയുന്ന ജിഹാദികൾ? മുൻ സൈനികനും കൊച്ചു കുഞ്ഞുങ്ങളും ഉൾപ്പെടെയുള്ളവരുടെ മരണ വാർത്ത കണ്ടാണ് ചില വർഗീയ ഭ്രാന്തന്മാർ ഈ ദുരന്തത്തെ വർഗീയവൽക്കരിക്കുന്നത്. ഇത്തരക്കാർക്കെതിരെ കർശന നടപടി തന്നെ സർക്കാർ സ്വീകരിക്കാൻ തയ്യാറാവണം. 180 യാത്രക്കാരും 6 വിമാന ജീവനക്കാരും ഉൾപ്പെടെ 186 ആളുകളായിരുന്നു വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഇതിൽ 18 ആളുകളും മരിച്ചു. 149 പേര് ചികിത്സയിലാണ്. 22 ആളുകളുടെ നില ഇപ്പോഴും അതീവ ഗുരുതരമായി തുടർന്നുകൊണ്ടിരിക്കുന്നു. ബാക്കി ആളുകൾ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം വീടുകളിലേക്ക് മടങ്ങി.